ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. പൊതുവെ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് എങ്ങനെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒഴിവാക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു സിങ്കും പൈപ്പൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ വേസ്റ്റ് കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. കിച്ചണിൻ്റെ പുറത്ത് ഒരു സൈഡിലായിട്ടാണ് സിങ്കും ടാപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ബേസിനിൽ ടാപ്പ് ഒന്ന് തുറന്നിടാം. എന്നിട്ട് നേരെ മുകളിൽ കണക്ഷൻ കൊടുത്തിട്ടുള്ള സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാം. ഇനി നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് മുഴുവനായിട്ടും ഈ സിങ്കിലോട്ട് ഇട്ട് കൊടുത്തിട്ട് സിങ്കിൻ്റെ ഹോള് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ള ടോപ്പ് എടുത്തിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുക. നമ്മുടെ ഈ സിങ്കിൻ്റെ ബോക്സിലായിട്ട് ഒരു മെഷീനുണ്ട്. അപ്പോൾ ആ മെഷീനിലോട്ട് ഈ വേസ്റ്റ് പോയി നന്നായിട്ട് ചതഞ്ഞരഞ്ഞ് ലിക്വിഡായിട്ട് ഈ ഒരു പൈപ്പ് വഴി പുറത്തോട്ട് പോകും. നമുക്ക് ഈ ഒരു പൈപ്പിൽ ഒരു ടാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസിനും അതുപോലെ ചെടികൾക്കൊക്കെ ഇതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഹോം ടൂർ കാണുന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താങ്ക്